നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരു ബഗ് കാണിച്ചു തരാം. ഓക്കെ, സെയിം ബഗ്ഗാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ കയറുക, എന്നിട്ട് നമ്മൾ ഡേറ്റയോ വൈഫൈയോ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ നെറ്റ്വർക്ക് ബിസ് എല്ലാം അടിച്ചു കൊടുത്തിട്ട് സ്റ്റോറിൽ ചെല്ലുക. എന്നിട്ട് വൈഫൈയോ നെറ്റ് ഓണാക്കിയിട്ട് ബാക്ക് അടിച്ചിട്ടൊന്നുകൂടി സ്റ്റോറിൽ കയറുക. എന്നിട്ട് താഴെ വാൾട്ടിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ വാൾട്ടിൽ പോകും. അപ്പോൾ അവിടെ നമ്മുടെ ബണ്ടിൽസ് എല്ലാം ഞെക്കിയിട്ട് എല്ലാം ഇൻറ്റു അടിച്ചിട്ട് നേരെ ട്രെയിനിങ്ങിന് ഞെക്കുക. ട്രെയിനിങ് എന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ 1K അടിച്ച ഗീവ് അവേ ഉണ്ട്, അത് ഞാൻ ഓർപ്പിക്കുന്നുണ്ട്. മറന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ട്രെയിനിങ് ആവും. ഞാൻ പിന്നെ എൻ്റെ ഗെയിമിംഗ് ഫോണിലല്ല ഇത് ചെയ്യുന്നത്, എൻ്റെ ആദ്യത്തെ ഫോണിലാണ്. ഓക്കെ, ഗെയിം ഫോണിലല്ല, അതുകൊണ്ട് ഇച്ചിരി ലാഗും താമസിക്കും. അപ്പോൾ ട്രെയിനിങ് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ബാക്ക് അടിക്കുക. നമ്മൾ ചുമ്മാ ഒരു പട്ടി ചോദിച്ചിട്ട് നമ്മൾ ചാടി ഇത് അടിക്കുകയാണ്. അങ്ങനെ അടിക്കല്ലേ, എനിക്ക് വർക്കാവുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ നോക്കി നോക്കട്ടെ. പെട്ടെന്ന് ബാക്ക് അടിച്ചോണം, അടിച്ചാൽ ഇത്രേ ഉള്ളൂ. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റഡ്. ഇപ്പോൾ ആരെങ്കിലും ഒന്ന് നിങ്ങൾ ഇൻസ്പെക്റ്റ് ചെയ്ത് നോക്കൂ. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ പോണിക്സിനെ ഇൻസ്പെക്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, പോണിക്സിനെ ഇൻസ്പെക്റ്റ് ചെയ്തപ്പോൾ നൂബ്ഡേ ആണെങ്കിൽ എന്തോ ഉടുപ്പ്, ഈ ഉടുപ്പ് കണ്ട ഗൈസ്, ഇതാണ് സംഭവം. ഈ സാധനമാണ്. പക്ഷേ ഇതും കൊണ്ട് ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപയോഗം ലോബിയിൽ പറ്റത്തുള്ളൂ. നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാം. പിന്നെ ഫ്രണ്ട്സിന് ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല. പിന്നെന്തുവാ, പിന്നെ ഇത് കളിക്കുമ്പോൾ പോകും കേട്ടോ ഈ ബഗ്. സ്റ്റാർട്ട് കളിയൊക്കെ ഇപ്പോൾ റീജിയണിൽ ഒരാൾ നമ്മളിപ്പോൾ ഇൻസ്പെക്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഏതായാലും ബംഗാളിയാവട്ടെ മലയാളിയാവട്ടെ, അവൻ്റെ ബണ്ടിൽ കിട്ടി. സെയിം ബഗ്ഗാണ്. നിങ്ങളിപ്പോൾ ചെയ്ത് നോക്കുക. ഇത് പണ്ട് തൊട്ടുള്ള ബഗ്ഗാണ്. നിങ്ങൾക്ക് ചിലവർക്കൊക്കെ അറിയാമായിരിക്കും. ഓക്കെ, അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.